وبركتنا شاملة منا إلى حضرة سيدنا وشفيعنا ومنشدنا من جيل محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته. آمين. وأوردنا همه المولود واحشرنا تحت ظل لوائه المعقود. آمين. اللهم هم إلى أرواح آبائه وإخوانه من الأنبياء والمرسلين عليهم الصلاة والسلام وأزواجه الطاهرات أمهات المؤمنين وأولاده وآله وأهل بيته وأهل النساء كلهم صلوان الله تعالى عليهم أجمعين. إلى حضرات عشرة المرسلين وأصحابه البدريين المهديين بقية الصحابة والصحابيات كلهم صلوان الله تعالى عليهم اجمعين. الى حضرات ائمه الاربعه المجتهدين والمحدثين والمصنفين والمفسرين من اهل السنه والجماعه. امين. وعلى الاشعر وفي منصور المقتدي رضي الله عنهما. رضي الله عنهما. والى ارواح المواطن من علماء اهل السنه والجماعه وعلماء الدين. امين. وعلماء سمو الصدر وائمه العلماء. من ذكرات الله وهو احمد المسير. اللهم عبد الباري وسلائل بني تحمل وسيارة قدس الله سفر العزيز إلى أحد التساج العلماء سيد عبد الرحمن الفخاري قدس الله سفر العزيز إلى أحد عبد القادر من عبد الله القادر قدس الله سفر العزيز إلى أحد سيدنا وسندنا وغوثنا عبد الدين عبد القادر ديلان قدس الله سفر العزيز إلى حضرة سيدنا سلطان العاجبين السيد أحمد الكبير الرفاعي قدس الله سره العزيز إلى أرواح جميع أولياء الله تعالى من مشارق الأرض إلى مغاربها. آمين. من جنسهم وجنهم صغيرهم وكبيرهم وكريم وغزاء كلهم رضوان الله تعالى عنهم أجمعين. آمين. إلى حضرة أكتب الزهر سلم سلطان جند غادة وعين الدين سلة بيري قدس الله سره العزيز إلى حضرة أكتب الزمان السيد عالم المنكرمي قدس الله سره العزيز إلى حضرات جميع أهل بيت رسول الله صلى الله عليه وسلم. اللهم زد شرفا لنا شرفهم وفضلا لنا فضلهم وكرامة تليق بأعلى درجاتهم. اللهم اغفر علينا من فيضاتهم وأمتنا من مرضهم واحمينا بحمايتهم وانصرنا بنصرتهم يا خير الناصرين. اللهم بحقهم وبجاههم وبكرمهم لديك أنت ولينا في الدنيا والآخرة. توفنا وتوفى لنا مسلمين وألحقنا وإياهم بالصالحين. آمين. اللهم اجعلنا من أهل السنة والجماعة. آمين. لا تجعلنا وإياهم من أهل البدعة والضلالة. آمين. اللهم اجمع بيننا وبينهم بجناتك النعيم. آمين. اللهم هم إلى أرواح آبائنا وأمهاتنا وأجدادنا وأجدادنا وأعمامنا وعماتنا وأخواننا وخالاتنا. آمين. وإخواننا وأخواتنا وإلى أرواح من ماتوا منا. آمين. إلى أرواح جميع من تعلقوا بنا. آمين. إلى أرواح جميع ما وإلى أرواح
إله ومن نبيناه وعلى خاص صوابه آمين اللهم اجعل ثواب ذلك فداء لنا ولهم من النار آمين اللهم اجعل ثواب ذلك فكاكا لنا ولهم من النار آمين اللهم اجعل قبورنا وقبورهم روضة من رياض الجنة آمين فلا تجعل قبورنا وقبورهم فكرة من نفر النيران آمين اللهم انس وحشتهم وامن روعتهم ونفس قربتهم آمين ونبر معلتهم وارفع درجتهم وقل لنا ولهم وليا بنا وفيهم فيا اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين انعمت عليهم من النبيين والصديقين والشهداء والصالحين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انهم بالدعوات يا قاضي الحاجات اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا ارحم الراحمين صلى الله وسلم على الحمد لله رب العالمين. السلام عليكم ورحمة الله. الحمد لله الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. بحمانم الله ساداتين عالمين سهرتك سهودرين بحمان پٹا فانگ اللہ ہماری کٹی مسلیہ روڑے انس برنم نرکو یا کئنین اتیانی لے اچھو ملی پندگن گرندگارن സംഘാടകനും ബോഭാഷ പണ്ഡിതനും അതുപോലെ സ്വതന്ത്ര സമര പ്രവർത്തനങ്ങളിൽ മുഴുകിയ ആലിമമായിരുന്നു ബഹുമാനപ്പെട്ട പാങ്ങൽ അമ്മൂരിക്കുട്ടി മുസ്ലിയാർ. അവരുടെ 77-ാമത്തെ ആണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മഹത്തായ വേദിയിലെ നമുക്ക് പ്രാർത്ഥന നിർവഹിച്ച് നമ്മെ അനുഗ്രഹിച്ച ബഹുമാനപ്പെട്ട കുളത്തൂർ മേഖലാ ജമിയത്തുൽ ഉലമ ഉപാധ്യക്ഷൻ എ സി ഇബ്രാഹിം മുസ്ലിയാർ അവരുടെ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ തലയെടുപ്പുള്ള പണ്ഡിതന്മാരിൽ പ്രമുഖനായ ഷെയ്ഖുന പൊന്മണ അബ്ദുൽ ഖാദർ മുസ്ലിയാർ അവരുകളാണ്. ആദരവോടുകൂടെ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അവിടുത്തെ വിജ്ഞാനവും അവിടുത്തെ തണലും അള്ളാഹു ദീർഘനാൾ നമുക്ക് നൽകട്ടെ എന്ന് സ്വാഗതമായി ആശംസിക്കുന്നു. നമ്മുടെ വാങ്ങിൽ അഹമ്മദ്കുട്ടി മുസ്ലിയാരുടെ അനുസ്മരണം നിർവഹിക്കുന്നത് കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ വളശ്ശേരി അസം മുസ്ലിയാർ അവരുകളാണ്. ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മോടൊപ്പം ചേരുന്നത് മറ്റൊന്ന് ബഹുമാനപ്പെട്ട എസ് വൈ എസ് ജില്ലാ സെക്രട്ടറിമാരിൽപ്പെട്ട റഹീമാഷ് കരുവള്ളി അവരുകളാണ്. ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിലേക്ക് മുസ്ലിം ജമാഅത്തിന്റെ പ്രതിനിധിയായി കേരള മുസ്ലിം ജമാഅത്ത് കുളത്തൂർ സോൺ ജനറൽ സെക്രട്ടറി എ സി കെ പാങ്, കുളത്തൂർ സോൺ എസ് വൈ എസ് പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ അഞ്ചരി, എസ് എസ് എഫ് സർക്കിൾ സെക്ടർ പ്രസിഡന്റ് റഫീഖ് സാരി എന്നിവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സമാപന പ്രാർത്ഥന നിർവഹിച്ച് നമ്മെ അനുഗ്രഹിക്കുന്നത് ബഹുമാനപ്പെട്ട കെ പി എസ് ജമലിലെ തങ്ങളാണ്. എല്ലാ ആദരവോടുകൂടെയും മഹാനവരുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി വീക്ഷിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹൃദാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് وعلى آله وأصحابه الفائزين برضا الله أما بعد ഏറ്റവും ബഹുമാനമുള്ള സാധാത്യങ്ങൾ പണ്ഡിതന്മാർ സഹോദരങ്ങളെ സുഹൃത്തുക്കൾ പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന മഹാപണ്ഡിതനെ സ്മരിക്കാത്ത ഒരാളും ഒരു പക്ഷേ കേരളത്തിൽ ഉണ്ടാവുകയില്ല. ആ മഹാനവരുടെ 77-ാമത് അനുസ്മരണ സമയമാണ്, ആണ്ട് സമയമാണിപ്പോൾ. വലിയ പാണ്ഡിത്യത്തിൻ്റെ ഉടമയും നിരവധി പണ്ഡിതന്മാർക്ക് ജന്മം കൊടുക്കുകയും ചെയ്ത മഹാനവറുകൾ അക്കാലത്ത് കേരളത്തിൽ അറിയപ്പെട്ട ഏറ്റവും പ്രസിദ്ധമായ ദർസായിരുന്നു മണ്ണാറക്കാട് പഴയ ജുമാഅത്ത് പള്ളിയിൽ നടന്നിരുന്ന ദർസ്. ആ ദർസിൻ്റെ പ്രധാന ഉസ്താദും നൂറുകണക്കിന് ആലിമ്യങ്ങൾ പഠിച്ചിരുന്നപ്പോൾ അവർക്കെല്ലാം സദർ ഉസ്താദായി സേവനം അനുഷ്ഠിക്കുകയും ചെയ്ത മഹാനവകൾ കേരളത്തിൽ വലിയ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്നത്തെ പോലെ സംഘടിതമായ ഒരു പ്രവർത്തനങ്ങളും നടന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഒരുപക്ഷെ അതിനെപ്പറ്റി ആലോചിച്ച് പോലും ചെയ്തിട്ടുണ്ടാകില്ല. ആ കാലത്ത് ഒരു ഉലമാവിൻ്റെ കൂട്ടായ്മ എന്ന നിലക്ക് ഒരു വലിയ പണ്ഡിത സഭയ്ക്ക് തുടക്കം കുറിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനവകൾ. ഇന്ന് വലിയ പണ്ഡിത സഭയായി ലോകത്തെവിടെയും അറിയപ്പെടുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടനയുടെ തുടക്കം കുറിച്ചത് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അവരുടെ വലങ്കയ്യായി പ്രവർത്തിച്ച കോഴിക്കോട് എല്ലാവരാലും ആദരിക്കപ്പെടുന്ന സയ്യിദ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ
ഈ രണ്ട് മഹത്തുക്കളാണ് അതിന് തുടക്കം കുറിച്ചതെങ്കിൽ അവരുടെ പ്രവർത്തനം കാലോചിതമായി വിപുലീകരിച്ച് വിപുലീകരിച്ച് ഇന്ന് കേരളത്തിൽ വ്യാപകമായി നിൽക്കുന്ന സമസ്ത കേരള ജമീയത്തുൽ ഉലമയും ഇന്ത്യയിൽ വ്യാപിപ്പിച്ചു നിൽക്കുന്ന ജമീയത്തുൽ ഉലമായിൽ ബി ഉമൂമിൽ ഹിന്ദ് പിന്നെ അതിൻ്റെ പോഷക സംഘടനകളായി പല സംഘടനകളും കേരളത്തിലും പുറത്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെല്ലാം തുടക്കം ഈ മഹത്തുക്കളാണെന്ന് ഒറ്റവാക്കിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമുക്കൊന്നും ഇവരെ വിസ്മരിച്ചുകൊണ്ട് ഒന്നും പറയുക തന്നെ സാധ്യമല്ല. ഇവരാണ് നമ്മുടെ വഴികാട്ടികൾ. സുന്നത്ത് ജമാഅത്തിൻ്റെ സജീവമായ പ്രവർത്തനങ്ങളും വിരോധികളെ ഏതു തരത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും അവരെ ഇരുത്തൻ്റെ ഇടത്ത് ഇരുത്താനുള്ള ആർജവും അതിനുള്ള ഊർജവും എല്ലാം ശേഷക്കാരായ പണ്ഡിതന്മാർക്ക് നൽകി കേരളത്തെ ലോകത്ത് തന്നെ അറിയപ്പെടും വിധത്തിലുള്ള പണ്ഡിത സഭയാക്കി സമസ്തയെ മാറ്റിയെടുത്ത ഇന്നുള്ള പണ്ഡിതന്മാരുടെ എല്ലാം തുടക്കക്കാരനാണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഇൻഷാ അല്ലാ അവരെക്കുറിച്ച് നമുക്ക് ദീർഘമായി തന്നെ പഠിക്കാനും പറയാനുമൊക്കെ ഉണ്ട്. അത് മറ്റൊരു സന്ദർഭത്തിലേക്ക് മാറ്റിവെച്ചുകൊണ്ട് ഇന്ന് സ്വന്തം നാടായ പാങ്ങിൽ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ പ്രവർത്തകർ ചേർന്ന് നടത്തുന്ന ഈ ഹ്രസ്വമായ പരിപാടി തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസാരിച്ചിട്ടുള്ളത്. ഇതൊരു വലിയ തുടക്കമായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്ന ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന ഖുർആൻ വാക്യം കൊണ്ട് ഈ പരിപാടി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വാഖിറു ദാവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, എസ് വൈ എസ് പാങ് സർക്കിൾ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അനുസ്മരണ സംഗമത്തിലാണ് നാം ഉള്ളത്. ഒരുപാട് പ്രമുഖർ സംബന്ധിക്കുന്നതിനാൽ തന്നെ ദീർഘിപ്പിക്കുന്നില്ല. സമസ്ത കേരള ജമീയത്തുൽ ഉലമായുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായ പാങ്ങിൽ ഉസ്താദ് നസറുല്ലാഹു മർക്കദ ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. തികഞ്ഞ മതപണ്ഡിതനും ഉജ്ജ്വല വാഗ്മിയും ഗ്രന്ഥരചയിതാവും മികച്ച സംഘാടകനും
ഒരുപാട് മേഖലകളിൽ അദ്ദേഹം തൻ്റെ പ്രതിഭാത്വം തെളിയിച്ചിട്ടുണ്ട്. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളെ അരക്കിട്ടുറപ്പിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് നിസ്സീമമാണ്. വിദേഹത്തുകാരുടെ ആശയങ്ങളെ തിരുത്താനും അവരുടെ വാദങ്ങളുടെ മുനയൊടിക്കാനും അദ്ദേഹം അക്ഷീണം യത്നിച്ചിട്ടുണ്ട്. ഷെയ്ഖുനാ നൂറുൽ ഉലമ എം എ ഉസ്താദ് നബറല്ലാഹു മർഖദ പാങ്കിൽ ഉസ്താദിനെക്കുറിച്ച് എഴുതിയത് കാണാം. കേരളത്തിലകത്തും പുറത്തുമുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളെ ആശയത്തിൽ അടിയുറപ്പിച്ച് നിർത്താൻ രാത്രികളെ അദ്ദേഹം പകലുകളാക്കി മാറ്റിയിരുന്നു. അതിനുമാത്രം കഠിനയത്നം സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളെ നിലനിർത്താൻ ബഹുമാനപ്പെട്ടവർ നടത്തിയിട്ടുണ്ട്. അള്ളാഹുവിടത്തെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. കൈരളിക്ക് അല്ല ലോകത്തിന് തന്നെ ഒരുപാട് മികച്ച ഗ്രന്ഥങ്ങളെ ബഹുമാനപ്പെട്ടവർ സംഭാവന ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം നമ്മെയും ബന്ധപ്പെട്ട എല്ലാവരെയും വിശുദ്ധ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന ദുആ ചെയ്ത് നിർത്തുന്നു. വആഖിറു ദുആനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. الحمد لله رب العالمين اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم يتوم مهمن لايا عنده صحب ربطك الماري സഹോദര സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവർക്കും ഖൈറും ബർക്കത്തും ആഫിയത്തുള്ള ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിഹാസ പുരുഷനായിരുന്ന നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായിരുന്ന ബഹുമാനപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ചരിത്രത്തിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കുട്ടികളുടെ ബഹറു പോലെ ആഴവും പരപ്പുമുള്ള ചരിത്രത്തിൽ നിന്ന് ഒരു തുള്ളി പോലും പറയാനോ വിശദീകരിക്കാനോ സമയം അനുവദിക്കുന്നില്ല എന്നതാണ്. ഇൻഷാ അല്ലാ, സൗകര്യവും സന്ദർഭവും ഒക്കെ ലഭിച്ചാൽ ഇന്നത്തെ പ്രവർത്തകന്മാർക്ക് ബഹുമാനപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലുള്ള മഹാരഥന്മാരുടെ ചരിത്രങ്ങൾ പറയാൻ നമുക്ക് അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ. ഞാനതിനു വേണ്ടി ദുആ ചെയ്യുകയാണ്. സംഘടനാ പ്രവർത്തകരോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അത്തരം സദസ്സുകൾ എല്ലാ സോണിലും സർക്കിളിലും യൂണിറ്റിലും എല്ലാം നാം ഉണ്ടാക്കണം. പ്രസ്ഥാനത്തിന് വേണ്ടി നേതൃത്വം നൽകിയ നേതാക്കന്മാരുടെ ചരിത്രം അത് പ്രസ്ഥാന ചരിത്രമാണ്. കാരണം ഓരോ വ്യക്തികൾ കൂടുമ്പോഴാണ് പ്രസ്ഥാനമുണ്ടാകുന്നത്. അപ്പോൾ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാരായ ഓരോരുത്തരുടെയും ചരിത്രം പ്രസ്ഥാന ചരിത്രമാണ്. സാധാരണ പ്രവർത്തകന്മാരുടേതും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മുടെയൊക്കെ യൂണിറ്റുകളിൽ നിസ്സീമമായ പ്രവർത്തനം നടത്തിയ എത്രയോ ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് പലരും അവശരായി കഴിയുന്നുണ്ട്. പക്ഷേ അവർക്കുള്ള ഒരു നമുക്കൊക്കെയുള്ള ഒരു കുറവ് നാം ഡയറി ചെയ്യുകയില്ല. ഡയറി ചെയ്താതിരുന്നാൽ നമുക്കൊരു ചരിത്രം ഓർമ്മ ഉണ്ടാവുകയില്ല. നമ്മുടെ കാലശേഷം നമ്മുടെ ചരിത്രമാർക്കും ലഭ്യമാവുകയും ഇല്ല. അതുകൊണ്ട് ഡയറി എഴുത്ത് ശീലമാക്കുകയും ഓർമ്മയിലുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചു വെക്കുകയും ജീവിതത്തിൽ നാം ചെയ്ത പ്രധാന പ്രവർത്തനങ്ങൾ തീയതിയും സമയവും സന്ദർഭവും ഉൾപ്പെടെ രേഖപ്പെടുത്തി വെക്കുകയും ചെയ്താൽ അത് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രമായി എക്കാലത്ത് നിലനിൽക്കും. ബഹുമാനപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ചരിത്രം നോക്കുമ്പോൾ ഒരു നേതാവിന് എന്തെല്ലാം ഗുണങ്ങളുണ്ടാകണം,
ഒരു പണ്ഡിതന് ഏതെല്ലാം മേഖലകളിൽ പ്രവർത്തിക്കാൻ സാധിക്കണം തുടങ്ങി എല്ലാ വിഷയങ്ങളിലേക്കുമുള്ള മാർഗവെളിച്ചം മഹാനവരകൾ നമുക്ക് കാണാൻ കഴിയും. നാം കണ്ടു പരിചയമുള്ള മിക്ക ആളുകൾ, ഒരു പള്ളിയിലെ ഖതീബ്, അദ്ദേഹത്തിൻ്റെ ജോലി നമ്മൾ കാണുന്നത് വെള്ളിയാഴ്ച വരുന്നു, ഖുതുബ ഓതുന്നു, അപ്പോൾ രണ്ട് കലിമത്ത് സംസാരിക്കുന്നു, പിന്നെ അദ്ദേഹത്തിന് ആ നാട്ടുകാരുടെ ഒരു ദൈനംദിന കാര്യത്തിലും ഇടപെടാനുള്ള അവസരമില്ല. ഉണ്ടായാൽ തന്നെ അവർ അദ്ദേഹം അത് ഉപയോഗപ്പെടുത്തുകയുമില്ല. ഒരു മദ്രസയിലെ സദർ, മറ്റധ്യാപകന്മാർ, ഒരു പള്ളിയിലെ മുദരിസ്, ഇവരെയൊക്കെ നാം കാണുന്നത് മഹാഭൂരിപക്ഷവും എന്താണോ ഏൽപ്പിച്ചത് ആ പണിയിൽ അവർ ഒതുക്കുകയോ ഒതുങ്ങുകയോ ചെയ്യുകയാണ്. അപ്പം ചുരുക്കത്തിൽ, ഇന്നുള്ള ആളുകൾ പഴയ നേതാക്കന്മാരുടെ ചരിത്രം നന്നായി വായിക്കണം, കേൾക്കണം, മനസ്സിലാക്കണം. നാം ഉള്ള ഒരു ഏരിയയിൽ, നാം ജീവിക്കുന്ന ഒരു ഏരിയയിൽ ഇടപെടാൻ പറ്റുന്ന സകല വിഷയങ്ങളിലും ഖൈറിൻ്റെ വിഷയത്തിൽ ഇടപെടുകയും ആ ജനങ്ങൾക്ക് ഏത് സാഹചര്യത്തിലും ഏത് വിഷയത്തിലും ദീനിൻ്റെ വീക്ഷണം ഇന്നതാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പ്രവർത്തനങ്ങളിലൂടെ സാധിക്കണം. നമുക്ക് പാങ്ങൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരിലേക്ക് വരാം. 1946 നവംബർ മാസം 19 അഥവാ ജുൽഹിജ്ജ മാസം 25 മഹാനവരകൾ വഫാത്താകുന്നത്. അതിപ്പോൾ കൊളത്തൂർ സോണിലുള്ള പ്രവർത്തകന്മാരോട് ഞാൻ ആ തീയതിയൊന്നും പറയേണ്ടതില്ല. നിങ്ങളെന്തായാലും ഈ ഉറൂസിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ഖബർ സിയാറത്ത് ചെയ്തിട്ടുണ്ടാവും. ഖബർ സിയാറത്ത് ചെയ്തവരൊക്കെ അദ്ദേഹത്തിൻ്റെ മീസാൻ കല്ലിൽ എഴുതി വെച്ചത് വായിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ അങ്ങനെയുള്ള ഞാൻ ഡേറ്റ് പറഞ്ഞപ്പോൾ വല്ല പ്രശ്നവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കത് നോക്കിക്കണ്ട് തിരുത്താവുന്നതുമാണ്. ഏതായാലും നീണ്ട കാലം 1885 അദ്ദേഹം ജനിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ ഇന്ന് സകല സൗകര്യങ്ങളുമുള്ള കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളും കറണ്ടില്ലാത്ത, മൈക്കസെറ്റില്ലാത്ത, ഇൻ്റർനെറ്റില്ലാത്ത, ടൈപ്പ് റെക്കോർഡ് പോലുമില്ലാത്ത, മൊബൈൽ പോലുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ 1885 പാങ്ങിലെ പുത്തമ്പീടിയക്കൽ നൂറുദ്ദീൻ എന്നിവരുടെ മകനായി ജനിക്കുകയാണ് മഹാനായ പാങ്ങിലെ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ. എ പി എന്ന എനീഷ്യൽ തന്നെ അദ്ദേഹത്തിന് കിട്ടുന്നത് പുത്തമ്പീടിയക്കൽ, ആറങ്കോട് പുത്തമ്പീടിയക്കൽ എന്നാണ് ശരിയായ കുടുംബ പേര്. ആറങ്കോട് പുത്തമ്പീടിയക്കൽ, അങ്ങനെയാണ് എ പി ആകുന്നത്. അദ്ദേഹത്തിൻ്റെ മാതാവ് വാക്കോട്ടിൽ പോക്കു ഹാജിയുടെ മകൾ തിത്തുവാണ്. ഞാനിതിനിടക്ക് പിന്നെ സിയാറത്തിന് വന്നപ്പോൾ പാങ്ങിലുള്ള വളരെ ഉയർന്ന ആളുകളൊക്കെ ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. ഞാൻ ചോദിച്ച ആളുകൾക്ക് അതിനെപ്പറ്റി മനസ്സിലായില്ല. അതേസമയത്ത് പാങ്ങിലുള്ള ആളുകൾ നിങ്ങൾ പഠനം നടത്തണം. ഈ ആറങ്കോട് പുത്തമ്പിടിയക്കൽ നൂറുദ്ദീൻ്റെ കുടുംബ പരമ്പരയിൽ ആരെങ്കിലും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? വാക്കോട്ടിൽ പോക്കു ഹാജിയുടെ മകൾ തിത്തു എന്നിവരുടെ കുടുംബത്തിൽ ഇപ്പോൾ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? എങ്കിൽ അവരെ നാം ആദരിക്കണം, നാം അവരെ കണ്ടെത്തണം. ഏതായാലും പാങ്ങിൽ ആറങ്കോട് പുത്തമ്പീടിയക്കൽ നൂറുദ്ദീൻ്റെയും വാക്കോട്ടിൽ പോക്കു ഹാജിയുടെ മകൾ തിത്തുവിൻ്റെയും മകനായി 1885 പാങ്ങിൽ അദ്ദേഹം ജനിക്കുകയുണ്ടായി. 7 തന്നെ ഖുർആൻ അദ്ദേഹം പഠിച്ചു എന്നാണ് ചരിത്രം. അതിനുശേഷം പാങ്ങ് പള്ളി ദർസിൽ തന്നെ അദ്ദേഹം പഠനമാരംഭിച്ചു, ദർസി പഠനമാരംഭിച്ചു. കരിമ്പനക്കൽ അഹമ്മദ് മുസ്ലിയാർ, കാപ്പാട് മുഹമ്മദ് മുസ്ലിയാരെ പോലുള്ളവരാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന നാട്ടിലെ ഉസ്താദന്മാർ. മതപഠനം നമുക്കറിയാം, അദ്ദേഹം ഇന്നത്തെ മാതിരി ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു പഠനമായിരുന്നില്ല. കാരണം എന്തുകൊണ്ട്? അദ്ദേഹം ശരീരത്തിൽ മൂന്ന് മുത്തവൽ ബിരുദം എടുത്തതായി കാണുന്നു. ദീർഘകാലത്തെ പഠനം വഴി അദ്ദേഹം കർമ്മശാസ്ത്രം, നിദാനശാസ്ത്രം, തഫ്സീർ, അറബി സാഹിത്യം, അറബി വ്യാകരണം, കാവ്യശാസ്ത്രം, തർക്കശാസ്ത്രം, ഗോളശാസ്ത്രം, തസവ്വുഫ്, ഇങ്ങനെ എല്ലാ ഫന്നുകളിലും
അദ്ദേഹം ശ്രദ്ധേയനായി. ഖാദിരിയ തരീഖത്തിൻ്റെ ഏറ്റവും വലിയ ശൈഖന്മാരിൽ ഒരു ശൈഖായി അറിയപ്പെട്ട ആളാണ് അദ്ദേഹം. തർക്കശാസ്ത്രത്തിൽ വളരെ പ്രസിദ്ധനാണ്, നിദാനശാസ്ത്രത്തിൽ ഏറെ മേലെയാണ്. ഇപ്പൊ നമ്മൾ ഡോക്ടർമാരെ ഇന്നത്തെ ഡോക്ടർമാർ നിങ്ങൾ നോക്കൂ, ഒക്കെ സ്പെഷ്യലിസ്റ്റാണ്. ഒക്കെ കണ്ണ് നോക്കുന്ന ആൾ കാത് നോക്കൂല, കാത് നോക്കുന്ന ആൾ കൈ നോക്കൂല, ഇങ്ങനെയാണ്. എന്നാൽ പാണ്ഡിത്യവും അങ്ങനെ പരിമിതപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ മസല ചോദിച്ചാൽ അത് നിങ്ങൾ ഏതെങ്കിലും ഫഖീഹുകളോ പിന്നെ ഫിഖ്ഹിൻ്റെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരോട് ചോദിച്ചു നോക്കൂ. തസവ്വുഫിൻ്റെ കാര്യം ചില ആളുകൾ നമുക്ക് തീണ്ടുക പോലും കാണുന്നില്ല. അതിനേക്കാൾ ഏറെ ബേജാറാണ് ഖുർആൻ പാരായണത്തിൻ്റെ കാര്യം. ഞാൻ ഗൾഫിൽ ഇടക്ക് പോകുന്ന സമയത്ത് ചില സാധാരണ പ്രവർത്തകർ പറയാറുണ്ട്, നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന വലിയ വലിയ ആളുകളെ നമ്മൾ ഇമാമാക്കും, പക്ഷേ അത് നമ്മൾ ഇന്നിപ്പോൾ ഈ പുതിയ ആധുനിക കാലഘട്ടത്തിൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നന്നായി ഖുർആൻ മഹ്റജ് പഠിച്ച സാധാരണക്കാരെ മുന്നിൽ പലപ്പോഴും നമുക്ക് അത് ചീത്തപ്പേര് വരാറുണ്ട്. എന്ന് പറഞ്ഞാൽ ശരീഅത്തിൽ അവഗാഹം നേടി വലിയ പാണ്ഡിത്യം നേടി, പക്ഷേ ഖുർആൻ ശാസ്ത്രത്തിൻ്റെ കാര്യത്തിൽ പോട്ടെ മഹ്റജിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിക്കാൻ അവസരം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നോക്കും, നമ്മുടെയൊക്കെ പള്ളി ദർസിൽ 8 കൊല്ലം ദർസിൽ പോകണം അധിക കുട്ടികളും, എന്നാൽ ഈ 8 വർഷം കൊണ്ട് തന്നെ ഖുർആൻ ഹിഫ്ളാക്കാവുന്നതാണ് മഹ്റജോടുകൂടെ. അത് സുബഹിൻ്റെ ശേഷമുള്ള ഓത്ത് ഉസ്താദ് അതൊരു സബ്ജക്റ്റായി കണ്ട് കുട്ടികളെ ഒന്നിച്ചിരുത്തി ഒരായത്ത് ഒരു ദിവസം മഹ്റജോടുകൂടെ നിയമത്തോടുകൂടെ ഓതിപ്പിക്കുകയാണെങ്കിൽ 8 വർഷം കൊണ്ട് ആ കുട്ടിക്ക് നന്നായി ഹാഫിളാകാൻ കഴിയും. പക്ഷെ അത് എൻ്റെ തസ്തികയിൽപ്പെട്ടതല്ല, ഞാൻ ഫക്കീഹാണ്, ഞാൻ തദ്രീസ് നടത്തുന്ന ആളാണ്, അത് മറ്റേ കാര്യങ്ങൾ എൻ്റെ അത് എനിക്ക് അതിൽ ദഹലില്ല. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും പലരുടെയും സംസാരത്തിൽ നിന്ന് ഉണ്ടാകൽ. എന്നാൽ ബഹുമാനപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാൻ കർമ്മശാസ്ത്രം, നിദാനശാസ്ത്രം, തഫ്സീർ, അറബി സാഹിത്യം, അറബി വ്യാകരണം, കാവ്യശാസ്ത്രം, തർക്കശാസ്ത്രം, ഗോളശാസ്ത്രം, ഇതിലൊക്കെ മികച്ചപ്പോൾ തന്നെ ഖാദിരിയ തരീഖത്തിൻ്റെ അന്നത്തെ ഏറ്റവും അഗ്രഗണ്യനായ ശൈഖായിരുന്നു. മഹാനായ നൂറുൽ ഉലമ എം എ ഉസ്താദ് റബ്ബറല്ലാഹു മർഖദഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഖാദിരിയ തരീഖത്തിൽ എൻ്റെ ശൈഖ് ബഹുമാനപ്പെട്ട പാങ്ങുകാരനാണ് എന്ന്. അങ്ങനെ ഓരോ ശാസ്ത്രത്തിലും പാങ്ങുകാരനെ ശൈഖായി കാണാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇതെല്ലാം ഉള്ളതോടുകൂടെ, എല്ലാത്തിനും മികച്ചു നിൽക്കുന്നതോടുകൂടെ, അന്ന് ഒരു ഇന്ത്യൻ പൗരൻ്റെ സ്ഥിതി എന്താ? അയാൾക്ക് പള്ളിയിൽ അടച്ചിട്ട് കഥകൾ അടച്ചിട്ട പള്ളിയിൽ ഒതുങ്ങിയിരിക്കാൻ സാധിക്കുമായിരുന്നില്ല. കാരണം ബ്രിട്ടീഷാധിപത്യത്തിനെതിരെ ശക്തമായി ശബ്ദിക്കേണ്ട സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഇത്രയധികം പാണ്ഡിത്യമുള്ള മഹാനവറുകൾ 1885 ജനിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. പഠനത്തിന് ശേഷം കേരളത്തിലെ പഠനത്തിന് അദ്ദേഹം സമ്പൂർണമാക്കുന്നത് അദ്ദേഹം പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി വിളക്കത്തിരുന്നു കൊണ്ടാണ്. അന്നത്തെ മുത്തവ്വൽ കോഴ്സ് അത് തന്നെയാണ്, എക്സാം അതാണ്. അതിൻ്റെ ശേഷം ആ വിജ്ഞാന ഗോപുരം അദ്ദേഹം വെല്ലൂർ ലത്തീഫിയ കോളേജിൽ പോയി അവിടെ 2 വർഷം പഠിക്കുകയുണ്ടായി. ശേഷം അദ്ദേഹം ബാക്കിയാത്തിൽ പഠിച്ചു, അവിടെ നിന്നും അദ്ദേഹം ബിരുദമെടുത്തു. അപ്പോൾ അദ്ദേഹം പണ്ഡിത മുസ്ലിയാർ പദവി സ്വീകരിക്കുന്നത് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിൽ വിളക്കത്തിരുന്നു കൊണ്ടും, ലത്തീഫി ബിരുദം നേടിയും ബാഖവി ബിരുദം നേടിയും ശരീഅത്തിൽ തന്നെ 3 മുത്തവ്വൽ കോഴ്സ് പൂർത്തിയാക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ദർസ് ആരംഭിച്ചു. മണ്ണാർക്കാട് അദ്ദേഹം ദർസ് നടത്തിയിട്ടുണ്ട്. ഏറെ കാലം ദർസ് നടത്തിയ സ്വന്തം നാടൻ താം ഓതിപ്പഠിച്ച പള്ളിയുമായ പാങ്ങിൽ തന്നെയാണ്. പടന്നയിൽ അദ്ദേഹം ദർസ് നടത്തിയിട്ടുണ്ട്. താനൂരിൽ അദ്ദേഹം വലിയ അറബി കോളേജ് ഉണ്ടാക്കിയതിൻ്റെ പ്രിൻസിപ്പലായിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലും നിൽക്കുമ്പോൾ നമുക്കറിയാം വാര്യകുന്നം കുഞ്ഞമ്മദാജിയുടെയും ആലി മുസ്ലിയാരുടെയും സഹപ്രവർത്തകനായിക്കൊണ്ട് അദ്ദേഹം നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ജേതാവായി. അതിനോടൊപ്പം ഖിലാഫത്ത് സഭയുടെ ദേശീയ നേതാവായി. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് തവ്വറല്ലാഹു ഉംറ, നമ്മുടെ ബഹുമാനപ്പെട്ട സുൽത്താനുല്ലമ്മ എ പി ഉസ്താദ്, ആ ഉസ്താദിൻ്റെ പല ഗുണങ്ങളും ബഹുമാനപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് മുസ്ലിയാരുടെ ചരിത്രം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇപ്പം കേരളത്തിൽ നമുക്കറിയാം ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരും നേതാക്കളും
എ പി ഉസ്താദിനോളം വിദേശ യാത്ര നടത്തിയ ആളുകൾ ഉണ്ടാകാൻ സാധ്യതയില്ല. ഓരോ വിദേശ യാത്രയും ദീനിൻ്റെ പുതിയ അനുഭവം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി അഹമ്മദ് മുസ്ലിയാർ ബർമ്മ, സിരോൺ, സിംഗപ്പൂർ തുടങ്ങിയ വിദേശ രാജ്യങ്ങൾ അന്ന് ഒരുപാട് തവണ സന്ദർശിച്ചിരുന്നു. എന്തിനു വേണ്ടി? ദീനിനു വേണ്ടി. ബോംബെ അടക്കമുള്ള ഇന്ത്യയുടെ മിക്ക സ്റ്റേറ്റിലും ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ട്. വലിയ പ്രവാസികനായിരുന്നു അദ്ദേഹം. 1926 സമസ്ത രൂപീകൃതമായ കാലം മുതൽ, 25 സമസ്തയുടെ അഡ്ഹോക്ക് കമ്മിറ്റി വരുന്നത്, അന്ന് മുതൽ സമസ്ത കേരള ജമീയത്തുലമയുടെ മുഴുവൻ സമ്മേളനങ്ങളിലും അദ്ദേഹം വഫാത്താകുന്നത് വരെയുള്ള വാർഷിക പൊതുസമ്മേളനങ്ങളിലൊക്കെ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് മുഖ്യ പ്രഭാഷണം നടത്തിയത് അദ്ദേഹമായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകന്മാരായ കെ മൗലവി, കട്ടിരശ്ശേരി മൗലവി, ഇങ്ങനെ പല മൗലവിമാരും ആദ്യം ഖിലാഫത്ത് സഭയിൽ അഥവാ നിസ്സഹകരണ പ്രസ്ഥാനത്തിനോടൊപ്പം ഉണ്ടായിയെങ്കിലും പിന്നീട് അവർ ബ്രിട്ടീഷുകാരുമായി യോജിപ്പിലെത്തി അവർ ഏറിയാട്ടേക്ക് താമസം മാറ്റി ബ്രിട്ടീഷ് അനുകൂല നയപരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അവർ ദീനിലും വിള്ളലുണ്ടാക്കാൻ ബോധപൂർവ്വം ശ്രമിക്കുകയുണ്ടായി ബ്രിട്ടീഷുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി. ഇത് നിങ്ങൾ ഇന്ന് നമുക്കറിയാലോ, നമ്മളെ വർത്തമാനകാലത്ത് ശാസ്ത്രത്തിൻ്റെ എന്തെങ്കിലും രണ്ട് വാക്ക് പഠിച്ചവൻ അവൻ കാണാം ഉടനെ പാരമ്പര്യ വിശ്വാസികളെ തോണ്ടി മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നത് കാണാം. ഇതുപോലെ കെ എം മൗലവിയെ പോലുള്ള അന്നത്തെ ആളുകൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ നിന്ന് രാജിയായി ബ്രിട്ടീഷ് അനുകൂല നിലപാട് സ്വീകരിച്ച് ബ്രിട്ടീഷുകാരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി പാരമ്പര്യ മതവിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ചോദ്യം ചെയ്തപ്പോൾ തൻ്റെ സഹപ്രവർത്തകരും കൂട്ടുകാരുമാണ് അവരെന്ന് കരുതി മാറി നിൽക്കാതെ അവർക്കെതിരെ രണ്ട് നിരക്ക്, ഒന്ന് ബ്രിട്ടീഷുകാരോടുള്ള ഈ അനുകൂല നിലപാടിനെതിരെ, മറ്റൊന്ന് അള്ളാഹുവിൻ്റെ മതത്തിൽ വിള്ളലുണ്ടാക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി. അങ്ങനെയാണ് വരക്കൽ മുല്ലക്കോയ തങ്ങളുമായി ബന്ധപ്പെടുന്നതും പുതിയാപ്പള അബ്ദുറഹ്മാൻ മുസ്ലിയാരെ പോലുള്ള അക്കാലഘട്ടത്തിലെ വലിയ പണ്ഡിതന്മാരെ ഒന്നിപ്പിക്കുന്നതും അഹമ്മദ് മീറാൻ മുസ്ലിയാരെ പോലുള്ള ചെറുപ്പക്കാരായ അക്കാലഘട്ടത്തിലെ ചെറുപ്പക്കാരായ ആലിമീങ്ങളെ സജീവമാക്കുന്നതും അങ്ങനെ സമസ്ത കേരള ജമീയത്തുൽ ഉലമ രൂപീകരിക്കുന്നതും. അങ്ങനെ അദ്ദേഹം മുന്നേറുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടീഷുകാരോട് അദ്ദേഹത്തിനെതിരെ ദുഷ്പ്രചരണം നടത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സഞ്ചാരം പോലും നിയന്ത്രിക്കപ്പെടുകയുണ്ടായി. അദ്ദേഹത്തെ പിന്നെ നാട്ടിൽ സജീവമായി ജീവിക്കുന്ന, പ്രസംഗിക്കുന്ന ആളായിട്ട് പോലും പേരിന് വേണ്ടി അഥവാ ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ പിടികിട്ട പുള്ളിയായി പ്രഖ്യാപിച്ചു. പല സ്ഥലങ്ങളിലും അദ്ദേഹത്തിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. അതെല്ലാം അദ്ദേഹം തൻ്റെ തൻ്റെടം കൊണ്ടും പാണ്ഡിത്യം കൊണ്ടും ഭാഷ കഴിവ് കൊണ്ടും അതിജയിച്ചു. ഒരു മനുഷ്യന് പ്രധാനമായി ഉണ്ടാകേണ്ട ഗുണങ്ങൾ അദ്ദേഹം നിലനിൽക്കുന്ന പ്രസ്ഥാനത്തിൽ ആത്മാർത്ഥതയുണ്ടാവുക, രാജ്യസ്നേഹിയാവുക, താൻ ഉദ്ദേശിക്കുന്നതും പിന്നെ വിശ്വസിക്കുന്നതുമായ കാര്യം അത് ജനങ്ങൾക്ക് തിരിയുന്ന ഭാഷയിൽ സംസാരിക്കാനുള്ള കഴിവുണ്ടാവുക. ബഹുമാനപ്പെട്ട പാങ്ങിലെ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർക്ക് മലയാളം പോലെ തമിഴറിയുമായിരുന്നു. അതുപോലെ ഫാരിസി ഭാഷ, പേർഷ്യൻ ഭാഷ അറിയായിരുന്നു. അതുപോലെ തന്നെ ഉറുദു അറിയായിരുന്നു. അതേപോലെ തന്നെ ഇംഗ്ലീഷും അറിയാമായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഉദ്യോഗസ്ഥന്മാരെ മുഖത്തു നോക്കി അവർക്കറിയാവുന്ന ഭാഷയിൽ സംസാരിക്കാനും തന്നെ തെറ്റിദ്ധാരണയോടുകൂടെ നോക്കിക്കാണും ജനങ്ങൾക്ക് തിരിയുന്ന രൂപത്തിൽ അവരെ ഭാഷയിൽ സംസാരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. സംസാരിക്കാൻ കഴിഞ്ഞത് മറച്ചു വെച്ചില്ലാതെ അദ്ദേഹം തുറന്ന് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ ഒരു കുതന്ത്രങ്ങളും അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോയില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ തകർക്കുക, അദ്ദേഹത്തിൻ്റെ സഞ്ചാരങ്ങൾ തടയുക, അദ്ദേഹത്തിൻ്റെ സാഹിത്യങ്ങൾ കണ്ടുകെട്ടുക, അതിനെ തുടർന്ന് ഓത്തുപള്ളികൾ അടച്ചിടുക, ഇങ്ങനെയുള്ള മോശം പ്രവർത്തനങ്ങളിലേക്ക് ബ്രിട്ടീഷുകാർ പോയപ്പോൾ മദർസാ പ്രസ്ഥാനം കൊണ്ട് ഇതിനെ അതിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട പാങ്ങിൻ്റെ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ താനൂരിൽ ഒരു മദ്രസ സ്ഥാപിക്കുകയും അതിനെ തുടർന്ന് കേരളത്തിലുടനീളം മദ്രസകൾ സ്ഥാപിക്കാൻ ജനങ്ങളെ ബോധവൽക്കരിക്കുകയും
അതിനുവേണ്ടി സാമ്പത്തികം കണ്ടെത്താൻ വേണ്ടി അദ്ദേഹം ബർമ്മ, സിലോൺ, സിംഗപ്പൂർ, കോലാർ, ബോംബെ തുടങ്ങിയ അന്നറിയപ്പെട്ട വിദേശത്തും സ്വദേശത്തുമുള്ള വൻ നഗരങ്ങൾ സന്ദർശിച്ച് അന്നത്തെ സമ്പന്നന്മാരെ കേരളത്തിലേക്ക് ശ്രദ്ധ തിരിച്ച് ധാരാളം മദ്രസകൾ അദ്ദേഹം കേരളത്തിൽ സ്ഥാപിക്കുകയുണ്ടായി. അതുപോലെ താൻ പറയുന്നതും വിശ്വസിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യം ജനങ്ങളെ നേരിട്ടറിയിക്കുന്നതിന് വേണ്ടി ഒരു പത്രത്തിൻ്റെ ആവശ്യകത മുന്നിൽ കണ്ട ബഹുമാനപ്പെട്ട പാങ്ങിന് എപ്പി അഹമ്മദ്കുട്ടി മുസ്ലിയാർ തൻ്റെ പത്രാധിപത്യത്തിൽ അൽഭയാൻ മാസിക ആരംഭിക്കുകയുണ്ടായി. അതിൻ്റെ എല്ലാ കാര്യവും അദ്ദേഹം തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അതുപോലെ സംഘടനാ രംഗത്ത് 1925 സമസ്തയുടെ അഡ്ഹോക്ക് കമ്മിറ്റി വന്നത്. 26 അതൊരു സംഘടനാ രൂപം കൈവരിച്ചത്. അതിനുശേഷമാണ് പിന്നീട് അതിന് ഭരണഘടന നിലവിൽ വരുന്നതും അത് രജിസ്റ്റർ ചെയ്തതും. എന്നാൽ 1926 മുതൽ 1932 സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനായി അദ്ദേഹം മുന്നോട്ട് പോയി. പക്ഷേ ഉപാധ്യക്ഷനാകുമ്പോഴും സമസ്തയുടെ പണ്ഡിതന്മാരെ കൂട്ടത്തിൽ വാക്ചാതുര്യമുള്ള വലിയ സുപ്രസിദ്ധ പ്രാസംഗികൻ എന്ന നിലയിൽ, അത് നമുക്കറിയാം ഖിലാഫത്ത് പ്രസ്ഥാനത്തിലും അതുപോലെ നിസ്സഹകരണ പ്രസ്ഥാനത്തിലും ഉള്ള നേതാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ട പ്രഭാഷകനായിരുന്നത് കൊണ്ട് തന്നെ സമസ്തയിലും പ്രസംഗ കല കൊണ്ട് അദ്ദേഹം ശോഭിച്ചു. അതുകൊണ്ട് സമസ്തയുടെ ആദ്യ പൊതുസമ്മേളനം അടക്കം എല്ലാ പൊതുസമ്മേളനങ്ങളിലും അദ്ദേഹം തന്നെ പ്രസംഗിക്കേണ്ടി വന്നു. 26 അദ്ദേഹം സമസ്തയുടെ വൈസ് പ്രസിഡന്റായി, 32 തുടർന്നു. 1932 മുതൽ 1946 വഫാത്താകുന്നത് വരെയും സമസ്തയുടെ അധ്യക്ഷനായി. ഈ കാലയളവിൽ ഒട്ടനേകം സ്ഥാപനങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. കരുത്തുറ്റ ഒരു പ്രസ്ഥാനമായി സമസ്തയെ അദ്ദേഹം മാറ്റി. എല്ലാ മേഖലയിലും അദ്ദേഹം നിറഞ്ഞു നിന്നു. ദേശീയ നേതാക്കന്മാരുമായി അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ടായിരുന്നു. എന്നാൽ രാജ്യത്തെ ജനങ്ങളെ ഒരുമിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ നയിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നതിൻ്റെ ഇടയിൽ കോൺഗ്രസ്സിലെ വർഗീയ തീവ്രവാദികൾ അന്നത്തെ ഹിന്ദു വർഗീയ ഫാസിസ്റ്റുകൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം കോൺഗ്രസ്സുമായുള്ള ബന്ധം വിച്ഛേദിച്ചത് ചരിത്രത്തിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. കോൺഗ്രസ്സിന് ഒരു പാരമ്പര്യമായി നിലനിൽക്കുന്ന ഒരു തകരാറായി നമ്മളതിനെ കാണുകയാണ്. ഞാൻ അത് ഒരു രാഷ്ട്രീയത്തിലേക്ക് പോവുകയല്ല. ഞാൻ ഇവരെയൊന്നും കണ്ടവരെ കണ്ട പരിചയമോ എനിക്കില്ല. പക്ഷേ ഞാൻ വായിക്കുന്നു, ഇത് പലരോടും ചോദിച്ചു പഠിക്കുന്നു. എന്നാൽ സമസ്ത കേരള ജമീയത്തിൻ്റെ ആദ്യകാല നേതാക്കന്മാരൊക്കെ തന്നെ ചരിത്രങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ കാണുന്നത് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി അഹമ്മദ് മുസ്ലിയാരായാലും അങ്ങനെയുള്ള പല ആളുകളായാലും കോൺഗ്രസ്സുമായി അവസാനം ഇടയുകയുണ്ടായി. അതിൻ്റെ കാരണം എന്താണ്? രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് അടുക്കുന്നു എന്ന് കണ്ടപ്പോൾ അതിൽപ്പെട്ട കുറേ നേതാക്കന്മാരിൽ വർഗീയ വിഷം വളരുകയും അവർ ജനങ്ങളെ മഹാത്മജിയെപ്പോലെ ഒരുമിച്ച് ജനങ്ങളെ കാണുന്നതിന് പകരം ജാതിയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വേർതിരിച്ച് കണ്ടപ്പോൾ അതിൻ്റെ പലരും മുന്നിൽ നിൽക്കുന്ന പലരും അന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ളവരായപ്പോൾ മഹാനായ പാങ്ങിൽ എപ്പി അഹമ്മദ്കുട്ടി മുസ്ലിയാരെ പോലുള്ള, അതുപോലെ ചെറുശ്ശേരി അഹമ്മദ് മുസ്ലിയാരെ പോലുള്ള ആദ്യകാല സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ തന്നെ കോൺഗ്രസ്സുമായി ഇടഞ്ഞു പ്രവർത്തിച്ചു എന്നും നമുക്ക് കാണാവുന്നതാണ്. ഏതായാലും ഇന്ത്യയിലെ 74 സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു കഴിഞ്ഞ സമയത്താണ് സ്വാതന്ത്ര്യ സമര സേനാനികളിൽ മുന്നണി പോരാളിയായിരുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ നമ്മൾ സ്മരിക്കുന്നത്. അദ്ദേഹത്തെ നാം ഓരോ ഭാരതീയനും രാജ്യത്തിൻ്റെ ഭാഗമായി കാണണം. കാരണം ബ്രിട്ടീഷുകാരെ തുരത്തുന്നതിൽ വലിയ പങ്കാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മാസത്തിൽ തന്നെയാണ് മഹാനായ വെടിയങ്കോട് ഉമർ ഖാദി, ധീരദേശാഭിമാനിയായ ഉമർ ഖാദി വഫാത്താകുന്നതും. അതുപോലുള്ള മുഴുവൻ നേതാക്കന്മാരെയും മനുസ്മരിച്ചുകൊണ്ട് ഈ ചരിത്രത്തിൻ്റെ മുന്നിൽ നമ്മളൊരു തീരുമാനത്തിനെടുക്കണം. നമ്മളെ കൊണ്ടൊരു ഫിത്തന ഫസാദ് ഉണ്ടാകരുത്. അതിനോടൊപ്പം രാജ്യത്തിൻ്റെ എല്ലാ വിഷയങ്ങളിലും ഇടപെടാൻ പറ്റുന്ന വിഷയങ്ങളിലൊക്കെ ഇടപെടാനുള്ള ഒരു നിലപാട് നമ്മളെല്ലാവർക്കും ഉണ്ടായിരിക്കണം. പച്ചയായ രാഷ്ട്രീയക്കാരനാകണമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം. അതേസമയത്ത് രാജ്യത്തെ ബാധിക്കുന്ന വിഷയത്തിൽ നമ്മൾ സജീവ ശ്രദ്ധമായിരിക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ
ഐക്യം, അഖണ്ഡത, അതിൻ്റെ മതനിരപേക്ഷത, അതിലെ സോഷ്യലിസ്റ്റ് സങ്കല്പം, ഇതെല്ലാം നിലനിർത്തുന്നതിൽ മറ്റുള്ളവരോടൊപ്പം നാമും ഒരൊറ്റ നിരക്ക് അണിനിരക്കുമ്പോഴേ നമ്മുടെ രാജ്യം നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലുള്ള മഹാന്മാർ പള്ളിയിലെ ഇമാമത്തും ഖുതുബയും മുദരിസും സമസ്തയുടെ പ്രവർത്തനവും ഒക്കെ ഒന്നിച്ച് കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമരത്തിലും അവർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞത്. ഈ നിരക്ക് നാം ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ഇന്ത്യക്കാരനാവുക, ഒന്നാമതും രണ്ടാമതും മൂന്നാമതും മുസ്ലിമാവുക, ഒന്നാമതും രണ്ടാമതും മൂന്നാമതും നമ്മൾ സ്വർഗാവകാശിയായ സ്വർഗാവകാശിയാകാൻ ദീനി പ്രവർത്തകനാവുക, ഒന്നിനും ഒരു കുറവുമില്ലാതെ നാം ഒരുമിച്ച് കണ്ട് ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ബഹുമാനപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പറ്റി കൂടുതൽ പഠിക്കാനും അത് ജീവിതത്തിൽ സംഘടനാ തലത്തിൽ കൊണ്ടുവരാനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ ومولانا وشفيعنا محمد അർഹമുർ റഹീമായ അല്ലാഹ് പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലുള്ള മുഴുവൻ മഷായിഖന്മാരെ ദർജയും നീ ഏറ്റിക്കൊടുക്കണേ. അല്ലാഹ് അവരെല്ലാവരുടെയും പൊരുത്തം കൊണ്ട് അവർ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് നീ അവസരങ്ങൾ ഏറ്റിയേറ്റി നൽകണമല്ലാ. ഇന്ന് പടർന്നു പിടിക്കുന്ന മഹാമാരിയിൽ നിന്ന് ഞങ്ങൾക്കൊക്കെയും നീ മോചനം നൽകണേ. അല്ലാഹ് ബിറഹ്മത്തിക യാ അർഹമുർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.